ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഫോർ വീലർ ഉപയോഗിക്കുന്നവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയ ഒരു ടോപ്പിക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണുക. തീർച്ചയായും വാഹനമുള്ളവർക്കും ഡ്രൈവിംഗ് അറിയുന്നവർക്കും ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഫോർ വീലർ വാഹനത്തിൽ സാധാരണ കണ്ടുവരാറുള്ള ഒരു കംപ്ലൈൻറ്റാണ് ബ്രേക്ക് പാഡിൽ വരുന്ന പിന്നിൽ നിന്നും, അതായത് ഡിസ്ക് ബ്രേക്കിൻ്റെ ബ്രേക്ക് പാഡിൽ വരുന്ന പിന്നിൽ നിന്നും ചെറിയ ശബ്ദം വരുന്നത്. ഇത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞാനൊരു പുതിയ വാഹനം വാങ്ങിച്ച് ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായും ഇത് വാഹനമുള്ളവർ കാണേണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് നമുക്ക് ഒരു പെപ്സിറ്റിൻ, ഇതുപോലെ ഒരു പെപ്സിറ്റിൻ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സിമ്പിളായി ഇത് മാറ്റിയെടുക്കാം. നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വെറുതെ സമയം മെനക്കെടുത്തേണ്ട ഒരു ആവശ്യം ഇല്ല. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഈ വീൽ അഴിച്ചു മാറ്റുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ സാധാരണ വീൽ അയക്കുന്ന പോലെ തന്നെ ഈ വീലിൻ്റെ 4 8 ആദ്യം ലൂസാക്കിയതിന് ശേഷം ജാക്കി വെച്ച് പൊക്കുക. ജാക്കി വെച്ച് പൊക്കിയതിന് ശേഷം നെട്ട് ഊരിയെടുത്ത് വീൽ മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാണ് ബ്രേക്ക് പാഡ് വരുന്ന കാലിപ്പർ പിന്ന്. ഈ പിന്ന് ലൂസ് വരുമ്പോഴാണ് ഇങ്ങനെ ചെറിയ ശബ്ദം ഉണ്ടാവുന്നത്. ഈ കാണുന്നത് മുകളിലുള്ള പിന്ന് ഒന്നാമത്തെ, പിന്നാടി താഴെ ഒരു പിന്നും കാണാം രണ്ടാമത്തെ പിന്ന്. ഇത് നമ്മൾ സാധാരണ അയക്കുന്ന പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ച് അഴിച്ചെടുക്കുക. ഇതിൽ ഓരോന്നിനും ഓരോ പിന്നിനും ഓരോ ബോൾട്ട് കാണാം. നെട്ട് അഴിച്ചെടുത്തതിന് ശേഷം മെല്ലെ പൊക്കിയെടുക്കുക. പിന്നെ ഈ പിന്ന് നമുക്ക് ഊരിയെടുക്കാം. ഇപ്പോൾ ഇതാണ് കാലിപ്പർ പിന്ന്. ഇതിന് ലൂസ് വരുമ്പോഴാണ് ഇങ്ങനെ ശബ്ദം വരുന്നത്. തീർച്ചയായും ഇതൊരു ഡിസ്റ്റർബാണ്. നമ്മൾ വാഹനത്തിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഡിസ്റ്റർബായി തോന്നുന്ന ഒരു ശബ്ദമാണിത്. ആരെങ്കിലും പുതുതായി വാഹനത്തിൽ കയറുമ്പോഴൊക്കെ എന്താണ് ഈ ശബ്ദം എന്നൊക്കെ ചോദിച്ച് നമുക്കൊരു ഡിസ്റ്റർബ് വരുന്ന ഒരു ശബ്ദമാണിത്. ഇപ്പോൾ ഇതിൽ കാണാം, ഇത് ഇളക്കി നോക്കുമ്പോൾ ഇതിൻ്റെ ശബ്ദം കേൾക്കുന്നത് കാണാം. അത്രക്കും തേയ്മാനം വന്നതുകൊണ്ടാണ് ഈ ശബ്ദം വരാൻ കാരണം. ഇതിലും കൂടുതൽ തേയ്മാനം വരാറുണ്ട്, ശൈതാധികം തേയ്മാനം വന്നിട്ടില്ല. ഇപ്പോൾ ശബ്ദം നോക്കിയാൽ കാണാം, നല്ല ശബ്ദം പുറത്തേക്ക് കേൾക്കാം. അപ്പോൾ ഇതിൻ്റെ ശബ്ദം നമുക്ക് ഈ പെപ്സിറ്റിൻ ഉപയോഗിച്ച് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ നമുക്ക് ഇതുപോലൊരു ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്യാം. ഞാനിത് കട്ട് ചെയ്യാനൊരു കട്ടറാണ് ഉപയോഗിക്കുന്നത്. തകര ഷീറ്റ് കട്ട് ചെയ്യുന്നൊരു കട്ടറാണിത്. ഇല്ലെങ്കിൽ ഒരു പഴയ ടയർ കത്രിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചാലും മതി. ജസ്റ്റ് പേപ്പർ വെട്ടുന്ന കത്രിയും ഉപയോഗിച്ച് ഇത് കട്ട് ചെയ്യാം. അത്രയ്ക്കും നൈസ് ആയതുകൊണ്ട് നമുക്കൊരു പേപ്പർ കട്ട് ചെയ്യുന്ന കത്രിയെ കൊണ്ടും ഇത് കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു ചെറിയ കഷ്ണമാണ് വേണ്ടത്. അതിനുവേണ്ടി ഒരു കഷ്ണം കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഈ ആകൃതിയിൽ കട്ട് ചെയ്ത് പിന്നെ കൂടുതലാണെങ്കിൽ നമുക്ക് വീണ്ടും കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ലെങ്ത്ത് ആവശ്യമില്ല. ഏകദേശം ഒരു മുക്കാൽ ഭാഗം, ഈ പിന്നിൻ്റെ മുക്കാൽ ഭാഗം കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതേപോലെ ഒരു മുക്കാൽ ഭാഗം കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് ഇങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഇളക്കം നിർത്തുക. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഇതിലേക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതേപോലെ കുറച്ചുകൂടി കട്ട് ചെയ്യാം.
ഇനി ഒന്നുകൂടി നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം. ഇനി പിന്നൊന്നിട്ട് നോക്കിയാൽ അറിയാം, ഇപ്പോഴും കുറച്ച് കൂടുതലാണ്. ഏകദേശം കുറച്ചുകൂടി കട്ട് ചെയ്ത് നോക്കാം. ഒരു ശകലം കൂടി കട്ട് ചെയ്ത് നമുക്ക് മാറ്റിയതിന് ശേഷം ഒന്നുകൂടി നോക്കാം. ഇങ്ങനെയാണ് ഇത് നമ്മൾ നോക്കാറ്. സാധാരണ നമ്മൾ കുറച്ച് വലിയ പീസ് കട്ട് ചെയ്ത് പിന്നെ വെച്ച് നോക്കുക, അതിനനുസരിച്ച് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് കുറച്ചെടുക്കുക. ഇപ്പോഴും കുറച്ച് ടൈറ്റാണ്, അപ്പോൾ ഏകദേശം ഒരു കഷ്ണം കൂടി കട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ചെറുതായൊരു കഷ്ണം കൂടി കട്ട് ചെയ്ത് നമുക്കൊന്ന് ജസ്റ്റ് വെച്ച് നോക്കാം. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്നും കൂടി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഒന്ന് വെച്ച് നോക്കാം. ഇപ്പോൾ ഏകദേശം അളവ് കറക്റ്റായി കാണും തോന്നുന്നു. ഇനി ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. ഒന്ന് വെച്ച് നോക്കാം, നമുക്ക് പിന്നൊന്ന് ഇട്ട് നോക്കാം. ഇപ്പോൾ ഏകദേശം കറക്റ്റാണ്. ഇപ്പോൾ ഇങ്ങനെയാണിത് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഊരി വാസറിട്ടതിന് ശേഷം പഴയ പോലെ തന്നെ ഫിറ്റ് ചെയ്യാം. ഇനി കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓയിൽ ഓവർ ആവരുത്, അതേപോലെ തന്നെ ഈ ഹോളിനകത്തേക്കും ഓയിലിട്ട് കൊടുക്കരുത്. കാരണം ഓയിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്ന് പ്രസ്സാവാൻ കുറച്ച് പിന്ന് പ്രസ്സായി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കുറച്ച് ഓയിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെയാണ് ഇത് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ വാസർ ഇട്ടതിന് ശേഷം ഇതേപോലെ തന്നെ ഫിറ്റ് ചെയ്യാം. ചില വാഹനത്തിനൊക്കെ ഇതിലും കൂടുതൽ പിന്നിൽ ലൂസ് വരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ നമ്മൾ കട്ട് ചെയ്ത കഷ്ണത്തിൻ്റെ കൂടുതൽ സൈസ് നമുക്ക് ആവശ്യം വരും. അപ്പോൾ ഇതിലും വലിയ സൈസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യം കുറച്ച് വലിയ സൈസായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം വെച്ച് നോക്കുക. വെച്ച് നോക്കിയതിന് ശേഷം പിന്നെ അതിനനുസരിച്ച് കട്ട് ചെയ്ത് മാറ്റി ചെറുതാക്കി എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ വാസർ ഇട്ടതിന് ശേഷം നമുക്ക് ഫിറ്റ് ചെയ്യാം, തിരിച്ച് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം കറക്റ്റാണ്. ഇനി ഇട്ടതിന് ശേഷം ലൂസ് ഉണ്ടോ എന്ന് നോക്കണം. കുറച്ച് അതായത് ഈ ബ്രേക്ക്, നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഈ പിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. ഇനി ഒന്ന് ഓടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ലൂസാവും. അപ്പോൾ പ്രശ്നമില്ല, ഒറ്റ ടൈറ്റ് ആവാൻ പാടില്ല. ടൈറ്റ് ആയി കഴിഞ്ഞാൽ ബ്രേക്ക് ജാം ആവും, അപ്പോൾ ബ്രേക്ക് പാഡ് പെട്ടെന്ന് തേയ്മാനം വരും. അപ്പോൾ ഇങ്ങനെയാണ് കാലിബർ പിന്നെ സെറ്റ് ചെയ്യൽ. ചില വാഹനങ്ങൾക്ക്, പഴയ വാഹനങ്ങൾക്കൊക്കെ ഇതിലും കൂടുതൽ തേയ്മാനം വരും. പക്ഷെ ചില ആളുകൾക്കൊന്നും ഇതറിയില്ല, എന്താ എവിടുന്നാണ് ഈ ശബ്ദം വരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കും ഇതറിയില്ലായിരുന്നു. ഞാൻ നേരെ കമ്പനിയിലേക്ക് വിളിച്ച് അവരോട് ചോദിച്ചപ്പോൾ അവരാണ് ഈ കംപ്ലയിൻ്റാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ രണ്ട് പിന്നും ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ വീലും ഞാൻ കഴിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം വീഡിയോ ലോങ്ങ് വരാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് ഞാനൊരു പിന്നിൻ്റെ മാത്രമേ കാണിച്ചതിൻ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാതും ചെയ്യുക. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് വീലഴിച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. എല്ലാവർക്കും സാധാരണ ഞാനിത് കാണിക്കാൻ തന്നെ കാരണം മലയാളത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. പലർക്കും ഇത് സാധാരണ ഡ്രൈവിംഗ് അറിയുന്ന പലർക്കും ഈ കംപ്ലയിൻറ്റിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ഇൻഫർമേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.